വെൽക്കം ബാക്ക് ടു മൈ യൂട്യൂബ് ചാനൽ. നേരെ ബോക്കിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാനിവിടെ വന്നിരിക്കുന്നത് ഒരു പ്രൊഡക്റ്റ് പരിചയപ്പെടുത്തി തരാനായിട്ടാണ്. അപ്പം എന്താണ് നിങ്ങൾ എല്ലാവരും കാത്തിരിക്കുന്നുണ്ടായിരിക്കും. പോപ്പപ്പ് ടോസ്റ്ററാണ് ഞാൻ നിങ്ങളെ ഒന്ന് പരിചയപ്പെടുത്തി പോകുന്നത്. ഇതാണ് നമ്മുടെ ടോസ്റ്റർ. കണ്ടോ, പോപ്പപ്പ് ടോസ്റ്റർ. ഇത് വേണ്ട ഇവിടെ സൂപ്പറായിട്ട് ഇവിടെ നല്ല ലുക്ക് ഉണ്ടല്ലേ കാണുമ്പോൾ. സൂപ്പറാണിത്, നല്ല ലുക്കാണ് ഇവിടെ നിന്നൊക്കെ കാണുമ്പം. അത് നമുക്ക് ചെയ്യാനും നല്ലതാണ് കേട്ടോ, ചെയ്യാനും നല്ലതാണ്. അപ്പം നമുക്കിതെല്ലാം ഓരോന്നോരോന്നായിട്ട് ഞാൻ പറഞ്ഞു തരാം. പിന്നെ എല്ലാം പറഞ്ഞു തരുന്നതിന് മുമ്പ് ഒരു കാര്യം കൂടെ പറയാം. ഇത് ഞങ്ങൾ ഫ്ലിപ്കാർട്ടിൽ നിന്നാണ് മേടിച്ചത്. അപ്പം ഫ്ലിപ്കാർട്ടിൽ നിന്ന് മേടിച്ച സാധനമാണ്. ഇതിൻ്റെ തന്നെ 2 എണ്ണം വെക്കാവുന്നതും ഉണ്ട്. ഇത് 4 എണ്ണം വെക്കാവുന്നതാണ് കേട്ടോ. 4 ബ്രെഡ് വെക്കാവുന്നതാണ്. 2 എണ്ണം വെക്കാവുന്നതുണ്ട്. ഇതിൻ്റെ 2 എണ്ണത്തിൻ്റെയും ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. ആർക്കെങ്കിലും ഗിഫ്റ്റ് കൊടുക്കണമെങ്കിലോ അല്ലെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ വീട്ടിലോ അത്യാവശ്യത്തിനോ എല്ലാം മേടിക്കണമെങ്കിൽ ആ ലിങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇട്ടിരിക്കുന്ന ലിങ്കിൽ കയറി നിങ്ങൾക്ക് എടുക്കാവുന്നതാണ്. അപ്പം എല്ലാം ഞാൻ ഓരോന്നോരോന്നായിട്ട് പരിചയപ്പെടുത്തി തരാം. ഫസ്റ്റ് തന്നെ ഞാനിവിടെ കാണിക്കുന്നത് ഇതിൻ്റെ അടിയിൽ നിന്ന് ഇങ്ങനെ ഊരിയെടുക്കാൻ പറ്റിയ സാധനം കണ്ടോ. ഇതെന്നാന്ന് വെച്ചാൽ നമ്മൾ ബ്രെഡൊക്കെ വെച്ച് കഴിയുമ്പം പൊടിയൊക്കെ വീഴില്ലേ. അപ്പം നമ്മളിതെടുത്തിട്ട് ക്ലീൻ ചെയ്തിട്ട് വേണം വെക്കാൻ. അപ്പം ഇത് ക്ലീൻ ആയിക്കോളും. ഓക്കെ. അപ്പം ഇനി ഞാനിവിടെ പരിചയപ്പെടുത്തി തരാൻ പോകുന്നത് വേറൊരു സാധനമാണ്. ഇത് നമ്മളിങ്ങനെ താക്കണം. താക്കുമ്പം ഇത് കണ്ടോ, മണ്ടയിൽ സാധനം ഇരിക്കുന്നുണ്ടോ. ഇതെന്നാന്ന് വെച്ചാൽ നമ്മളിപ്പോൾ കട്ട്ലേറ്റും ബ്രെഡല്ല കട്ട്ലേറ്റും അങ്ങനത്തെ സാധനങ്ങൾ പപ്സൊക്കെ മേടിക്കുമ്പം നമുക്ക് ജസ്റ്റ് ഒന്ന് ചൂടാക്കി എടുക്കാൻ പറ്റുന്ന സാധനമാണ്. കണ്ടോ, ഈ കമ്പിയിലോട്ട് വെച്ചാൽ മതി, അത് ചൂടായി കിട്ടും നമുക്ക്. എന്നിട്ട് ഇത് ഇങ്ങനെ മണ്ടയിലോട്ട് പൊക്കിയാൽ മതി നമ്മൾ. ഓക്കെ. ഇനി നമ്മൾ ഇവിടെ ബ്രെഡ് വെക്കുന്ന കാര്യങ്ങളാണ് പറയുന്നത്. ബ്രെഡ് ഇപ്പം നമുക്ക് 4 എണ്ണോ 2 എണ്ണോ വല്ലതും വെക്കാം. ഇപ്പം 4 എണ്ണം വെച്ച് കഴിഞ്ഞിട്ടേ നമ്മളിങ്ങനെ താക്കാവുള്ളൂ, എങ്കിലേ ബ്രെഡ് താഴോട്ട് ഇങ്ങനെ ഇരിക്കുകയുള്ളൂ. ഓക്കെ. എങ്കിലേ അത് കറക്റ്റ് ടൈമിന് പൊങ്ങി വരുള്ളൂ. ഇനി അടുത്തത് നമുക്ക് ഈ ഫ്രണ്ടിലെ കാര്യങ്ങളൊക്കെയാണ് കേട്ടോ പറയുന്നത്. എന്താണെന്ന് വെച്ചാൽ ഇത് കണ്ടോ, ഇതാണ് മിനിറ്റ് സെറ്റ് ചെയ്യുന്ന സാധനമാണ് മിനിറ്റ്. അപ്പം ഇതിപ്പം 4-ലെങ്ങാണ്ടാണ് കിടക്കുന്നത്, 4-ലോ എന്തിലോ എങ്ങാണ്ട് ഇത് കിടക്കുന്നത്. അപ്പം ഇത് നമുക്ക് ബ്രെഡൊക്കെ വെക്കുകയാണെങ്കിൽ 2-ൽ വെക്കണം. 2 മിനിറ്റിലാണ് ഇവിടെ കിടക്കുന്ന 2 മിനിറ്റിലാണ് നമ്മൾ സെറ്റ് ചെയ്യേണ്ടത്. ബ്രെഡ് വെക്കുകയാണെങ്കിൽ 2 മിനിറ്റാണ് സെറ്റ് ചെയ്യേണ്ടത്. അല്ലെങ്കിൽ 2-ലും മുമ്പോട്ട് പോവുകയാണെങ്കിൽ നമ്മുടെ ബ്രെഡ് ഉറപ്പായിട്ടും കരിഞ്ഞു പോവും. അപ്പോൾ അത് കരിഞ്ഞു പോവാതെ നിങ്ങൾ സൂക്ഷിക്കുക. ഓക്കെ. അപ്പം ഇനി ഞാൻ പറയുന്നത് കണ്ടോ, ഒരു 3 ബട്ടൺസ് നിങ്ങൾ കണ്ടില്ലേ. അപ്പം ഫസ്റ്റ് തന്നെ ഇവിടെ കിടക്കുന്നത് ക്യാൻസൽ എന്ന് പറയുന്ന ഒരു ബട്ടനാണ്. അപ്പം നമ്മളിപ്പോൾ പെട്ടെന്ന് എന്തെങ്കിലുമൊക്കെ ബ്രെഡൊക്കെ പെട്ടെന്ന് എടുക്കണമെങ്കിൽ ഈ ക്യാൻസലിൽ പ്രസ് ചെയ്താൽ മതി. അപ്പം ഇനി അടുത്തത് ഞാനിവിടെ കാണിക്കുന്നത് ഡീഫ്രോസ്റ്റ് എന്ന് പറയുന്ന ഈ ഒരു ബട്ടനാണ്. ഡീഫ്രോസ്റ്റ് എന്ന് പറഞ്ഞാൽ നമ്മളിപ്പം ഫ്രിഡ്ജിൽ നിന്ന് എന്തെങ്കിലും ഒരു ബ്രെഡ് എടുത്ത് ഇങ്ങനെ നമുക്ക് ചൂടാക്കാൻ വെക്കുകയാണെങ്കിൽ അത് നമ്മൾ ഡീഫ്രോസ്റ്റ് ഞെക്കിയിട്ട് വേണം അത് ചൂടാക്കാൻ. അടുത്താണ് റീഹീറ്റ്. റീഹീറ്റ് എന്ന് പറഞ്ഞാൽ നമ്മളിപ്പം നമ്മൾ ചൂടാക്കിയ സാധനം തന്നെ ഒന്നുകൂടെയും ചൂടാക്കണമെങ്കിൽ റീഹീറ്റ് ഞെക്കിയാൽ മതി, എന്നിട്ട് വേണം ചൂടാക്കാൻ. അപ്പം ഞങ്ങൾക്ക് ഏകദേശം മനസ്സിലായില്ലേ ഇത് നമ്മൾ എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന്. ഇനി ഞാനിതൊന്ന് ടോസ്റ്റ് ചെയ്തെടുക്കുന്നത് എങ്ങനെയാണെന്നൊന്ന് കാണിച്ചു തരാം. അപ്പം ഞാനിവിടെ 4 ബ്രെഡ് ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. നമുക്കിനി ഇത് ഈ ടോസ്റ്ററിലേക്ക് വെച്ച് കൊടുക്കാം. കണ്ടോ, നമ്മൾ ഇതുപോലെ എല്ലാ 2 സൈഡിലും വെച്ച് കൊടുക്കണം, എങ്കിലേ അത് നമുക്ക് ഒരു സൂപ്പറായിരിക്കും പൊങ്ങി വരുന്ന കാണാൻ. ഞാനിപ്പോൾ സ്വിച്ച് ഓൺ ചെയ്യാൻ പോവാണ്. ഇനി നമുക്കിതൊന്ന് താത്തി കൊടുക്കാം. ഓക്കെ. ഇപ്പം ബ്രെഡ് താഴോട്ട് പോയിട്ടുണ്ട്. അപ്പം ഗായ്സ് ഞാനിപ്പോൾ 2 മിനിറ്റ് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. നമുക്കിപ്പം ഇതായി വരുന്ന അവിടം വരെ ഒന്ന് വെയിറ്റ് ചെയ്ത് നിൽക്കാം. ആരും പേടിച്ചേക്കരുത് കേട്ടോ, എനിക്ക് പേടിയാണ്. അയ്യോ അയ്യോ ഗായ്സ്, അപ്പം നമ്മുടെ ബ്രെഡൊക്കെ നല്ലപോലെ ടോസ്റ്റായി ഇവിടെ കിട്ടിയിട്ടുണ്ട്. നമുക്കിതൊന്ന് ഈ ഒരു സാധനം വെച്ചെടുക്കാം. കൈ കൊണ്ടാരും എടുക്കരുത്, നമ്മുടെ കൈ പൊള്ളിപ്പോവും. അപ്പം അതുകൊണ്ട് ഈ ഒരു സാധനം വെച്ച്
ഞാൻ പതുക്കെ എടുത്തിവിടെ വെക്കുകയാണ്. ഓക്കെ, അപ്പം നമ്മൾ ഫുൾ സാധനം ഇവിടെ വെച്ചിട്ടുണ്ട്. അപ്പം ഗായ്സ്, നമ്മുടെ ബ്രെഡ് ടോസ്റ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പം ഇതാണ് നമ്മുടെ ഈ ഒരു ബ്രെഡ്. അപ്പം ഇതൊന്ന് നമുക്ക് പൊളിച്ച് നോക്കാം. വാവ്, നല്ല ക്രിസ്പി ആയിട്ടുണ്ട് നമ്മുടെ ഈ ഒരു ബ്രെഡ് ടോസ്റ്റ്. ഇതിനകത്ത് നമുക്ക് ജാമോ സോസോ ബട്ടറോ അങ്ങനത്തെ എന്തെങ്കിലും തേച്ച് കഴിക്കാവുന്നതാണ്. ചീസൊക്കെ വെച്ച് കഴിക്കാം. ഞാനിവിടെ ബട്ടറാണ് എടുത്തിട്ടുള്ളത്. ഇത് ഇൻസ്റ്റൻ്റായിട്ട് നമുക്ക് പിള്ളേർക്കൊക്കെ വൈകുന്നേരം ഒരു 4 മണിക്ക് ചുമ്മാ പിള്ളേർക്കൊക്കെ ഉണ്ടാക്കി കൊടുക്കാം ഈവനിങ്ങിന്. അപ്പം എനിക്കും എൻ്റെ അനിയനും ഇത് ഭയങ്കര ഇഷ്ടമാണ്. ഞാനപ്പോൾ ഇത് ബട്ടർ തേച്ചാണ് കഴിക്കുന്നത്. നമുക്ക് ബട്ടർ ഒന്ന് തേച്ച് കൊടുക്കാം ഗൈസ്. അപ്പം നമ്മളിവിടെ ബട്ടറൊക്കെ തേച്ച് ഇവിടെ സെറ്റാക്കിയിട്ടുണ്ട്. ഞാനിതൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാൻ പോവാണേ. നമുക്കൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. സൂപ്പറായിട്ടുണ്ട്. നമ്മുടെ ഒരു ബട്ടറിൻ്റെ ടേസ്റ്റൊക്കെ വന്നിട്ടുണ്ട്. സൂപ്പർ ടേസ്റ്റാണ്. അപ്പം ഞങ്ങൾക്ക് ആർക്കെങ്കിലും ഇത് മേടിക്കണമെങ്കിൽ നിങ്ങൾ മേടിച്ചിട്ട് ഇതുപോലെ ഉണ്ടാക്കി നോക്കുക. പിള്ളേർക്കും ഇഷ്ടപ്പെടും ഇത്. ഓക്കെ, സൂപ്പറായിട്ടുണ്ട് ഇത്. അപ്പോൾ എൻ്റെ ഈ ഒരു കുഞ്ഞു റിവ്യൂ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടെ ഒന്ന് ഇടിച്ച് പൊട്ടിച്ചേക്കണം. അടുത്തൊരു പൊളപ്പം വീഡിയോ ആയിട്ട് നിങ്ങളുടെ സ്വന്തം ദേവുവരായിരിക്കും. ടാറ്റാ. അതിൻ്റെ പേരാണ് പോപ്പർ ടോസ്റ്റർ. പോക്കപ്പ് പോട്ടപ്പ് പോക്കപ്പ് പോപ്പ് പോപ്പ് അപ്പ് പപ്പ് അപ്പ് പപ്പ് പപ്പല്ല അപ്പപ്പ് അപ്പ് പോപ്പപ്പ്. അത് തന്നെ. പോപ്പപ്പ് ടോസ്റ്റർ. ടോസ്റ്റർ അല്ല, ടോസ്റ്റർ. എന്താ അതിൻ്റെ പേര്? ടോസ്റ്റർ. ടോസ്റ്റർ അത് തന്നെ. ടോക്കപ്പ് പോസ്റ്റർ. പോട്ടക്ക് ടോസ്റ്റർ അല്ല, എന്താ അതിൻ്റെ പേര്? പോപ്പപ്പ്. അത് തന്നെ, പോട്ടക്ക് ടോസ്റ്റർ. പോപ്പ് കപ്പ് അപ്പ് പോപ്പ് അതൊക്കെ പറയാം. പോപ്പ് ടോസ്റ്റർ.